രേഷ്ണ തുടങ്ങിയോ? കേൾക്കണില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീരാധ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്വയംരൂപപദാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇന്നത്തെ നമ്മുടെ അധ്യായം കർമ്മയോഗം, കർമ്മ സന്യാസ യോഗം. അതായത് കർമ്മം ചെയ്യുക. കർമ്മം എന്ന് വെച്ചാല് കർമ്മം ചെയ്യുക അല്ലെ. സന്യാസം എന്ന് പറഞ്ഞാലോ കർമ്മം ചെയ്യാതിരിക്കുക. അപ്പൊ കർമ്മ സന്യാസ യോഗം എന്ന് പറഞ്ഞാല് കർമ്മം ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാല് നമ്മുടെ ഭാവം സന്യാസമാണ്. ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അതാണ് ഇന്നത്തെ അധ്യായത്തിന്റെ പേര്. ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത് നമ്മള്? ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യാൻ. ഹരേ കൃഷ്ണ. അതെ. പിന്നെ അതുപോലെ അർജുനന് മുമ്പ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചെന്ന് പറഞ്ഞല്ലേ, അത് ആർക്കായിരുന്നു? നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്ന ആദ്യത്തെ 3 പേരാരൊക്കെയാണ്? വൈവസ്വത, മനു. അല്ലല്ല, നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്നത്, ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ ശിഷ്യ പരമ്പരയിൽ വരുന്നത് ബ്രഹ്മാവ് മാധവാചാര്യ, വ്യാസ ഭഗവാൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ. അർജുനന് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? എന്തായിരുന്നു അർജുനന്റെ യോഗ്യത? പിന്നെ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെ എന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? എനിക്കും നിനക്കും അനേകം ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നിനക്കതൊന്നും ഓർമ്മയില്ല, എനിക്കതെല്ലാം ഓർമ്മയുണ്ട്. പിന്നെ ഭഗവാന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം എപ്പോഴാ ഭഗവാൻ അവതരിക്കുന്നത്? അധർമ്മം ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അതെ. ഏത് സന്ദർഭത്തിലെ അധർമ്മം തളച്ചു വളരുമ്പോ. കലിയുഗത്തില് ഭഗവാന്റെ ഒരു അവതാരം ഉണ്ടായിരുന്നു, രഹസ്യ അവതാരം. അത് ഏതായിരുന്നു? ചൈതന്യം. പിന്നെ 4 വർണ്ണങ്ങളെ പറ്റി പറഞ്ഞു ഭഗവാൻ. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങള്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ. അതെ. ഇനി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. പിന്നെ 4:34 ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ. ഓർമ്മയുണ്ടോ? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാന തത്വദർശിനഃ.
ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നതിന്റെ അതിനെ പറ്റി പറയുന്നതാണ് ആ ശ്ലോകം. ഇനി ഇന്നത്തെ അധ്യായത്തിന്റെ പേര് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേഹം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആദ്യം കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കേണ്ട, കർമ്മം ചെയ്യണം, കർമ്മഫലത്തെ ഉപേക്ഷിച്ചാൽ മതി, അങ്ങനെയും പറഞ്ഞു. അപ്പൊ അർജുനന് ഡൗട്ടായി. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇതിൽ ഏതാണ് ഞാൻ ചെയ്യേണ്ടത്? കർമ്മം ഉപേക്ഷിക്കണോ അതോ ഭക്തിപുരസ്സരം കർമ്മം അനുഷ്ഠിക്കണം? ഭക്തിപുരസ്സരം ചെയ്യുമ്പോഴും അതും കർമ്മം തന്നെയല്ലേ? അപ്പൊ കർമ്മം ഉപേക്ഷിക്കുന്നു പറയുന്നത് എങ്ങനെ ശരിയാവും? ഞാൻ ഇതിൽ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ശ്രേയസ്കരമായത് ഇതിൽ ഏതാണ്? അത് രണ്ടിലും ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി പറഞ്ഞു തരുമോ എന്ന് അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്താണ് മറുപടി പറയുന്നത്? ഇത് രണ്ടും നല്ലതാണ്. കർമ്മ പരിത്യാഗം, കർമ്മം ത്യജിച്ച് സന്യാസം എടുക്കുന്നത്, അതും നല്ലതാണ്. ഭക്തിയുതമായ കർമ്മം, അതായത് കർമ്മം ചെയ്യുക, ആ കർമ്മ ഫലത്തെ ഉപേക്ഷിക്കുക, ഫലത്തെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, ഇത് രണ്ടും നല്ലത് തന്നെയാണ്. മുക്തി രണ്ട് ചെയ്താലും നമുക്ക് മുക്തി കിട്ടും. ഇത് രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങളാണ്. എന്താണ് നമ്മുടെ ലക്ഷ്യം? മുക്തി, അല്ലെ? ആ മുക്തിയിലേക്കുള്ള രണ്ട് മാർഗങ്ങളാണ് ഇത്. ഒന്ന് കർമ്മം ഉപേക്ഷിക്കുക, സന്യാസം എടുക്കുക. പിന്നെ എന്താണ്? കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ ഇതിൽ ഏറ്റവും നല്ലത് ഏതാണ്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. സന്യാസം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഉത്തമം എന്താണ്? കർമ്മം ഒന്നും ഉപേക്ഷിക്കണ്ട, കർമ്മം നല്ല രീതിയിൽ തന്നെ ചെയ്യുക. എങ്ങനെ ചെയ്യുക? ഭക്തി സേവനമായിട്ട് കർമ്മം ചെയ്യുക. ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ട്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിഷ്കാമമായിട്ട്, ഇതിന്റെ ഫലം ഒന്നും ആഗ്രഹിക്കാതെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അതാണ് കൂടുതൽ ഉത്തമം. കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം അത് തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെ? അനാസക്തിയോടെ. ആസക്തി പാടില്ല, അല്ലെ? നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ആ ഫലത്തിൽ ആസക്തി പാടില്ല. ഇതിന്റെ ഫലം എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഒരു തരം കർമ്മങ്ങൾ ചെയ്യുക, അതൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാവുക? അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങള് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ കൂടുതൽ ബന്ധനത്തിലാക്കും. വീണ്ടും ആ കർമ്മഫലം അനുഭവിക്കാനായിട്ട് നമുക്ക് വീണ്ടും ജനിക്കേണ്ടി വരും. ചിലപ്പോൾ നല്ലതായിരിക്കാം, പുണ്യമായിരിക്കാം. പക്ഷെ ആ പുണ്യമായാലും ആ പുണ്യം അനുഭവിച്ച് തീരാൻ വേണ്ടി നമുക്ക് ഈ ഭൂമിയിൽ വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ആസക്തി പാടില്ല, കർമ്മഫലത്തിൽ ആസക്തി പാടില്ല. പിന്നെ എങ്ങനെ കർമ്മം ചെയ്യണം? കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണം. എനിക്ക് സമർപ്പിച്ചുകൊണ്ട് നീ എന്ത് കർമ്മം വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ഭക്തിയോടുകൂടെ ചെയ്യുക. ആ എനിക്ക് സമർപ്പിച്ചുകൊണ്ട്, എനിക്കുള്ള സേവനമായിട്ട് ഭക്തിയോടുകൂടി നീ എന്ത് കർമ്മം ചെയ്താലും അതിന്റെ ഫലം നിനക്ക് കിട്ടില്ല. അങ്ങനെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ നിനക്ക് കർമ്മബന്ധനത്തിൽ പെടേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കർമ്മം ചെയ്തു, കർമ്മഫലം ഒന്നും ആഗ്രഹിക്കുന്നില്ല, കർമ്മം ചെയ്തു, പക്ഷെ ഭക്തി ഇല്ല, അപ്പൊ കാര്യമുണ്ടോ? അപ്പൊ കാര്യമില്ല. കാരണം ഭക്തിയോട് കൂടി ചെയ്യണം. ഭക്തിയോട് കൂടി ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യണം. അല്ലാതെ കർമ്മഫലം മാത്രം ഉപേക്ഷിച്ചു എന്നാൽ ഭക്തി ഇല്ലാതെ കർമ്മം ചെയ്യണോ? അങ്ങനെ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഭക്തിയോട് കൂടി ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഇതിന്റെ എല്ലാ ഫലം ഇതെല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു, അങ്ങനെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാനായിട്ട്. ഒരു യഥാർത്ഥ ഭക്തന് ശരിക്കും ഒന്നും ത്യജിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാ പറയുന്നത്. കാരണം എന്താണ്? ഭക്തന് അറിയാലേ ഇതിന്റെ എല്ലാം ഉടമസ്ഥാവകാശം ആർക്കാണ്? ഭഗവാനാണ്. ഈ ഭൗതിക ലോകമാകട്ടെ ആധ്യാത്മിക ലോകമാകട്ടെ ഇതൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? ഇതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. ഇവിടെയുള്ള സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ഭഗവാനാണ്. ഇവിടെയുള്ള സകലതും ഈ ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങള്, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഇതെല്ലാം ഭഗവാനാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഇതൊന്നും നമ്മുടെ അല്ല, എല്ലാം ഭഗവാന്റെ ആണ്. അത് ഭക്തന് നന്നായിട്ട് അറിയാം. നമ്മുടെ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ത്യജിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടേതായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് ഉപേക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ നമ്മുടെ അല്ല. അപ്പൊ ഭക്തനറിയാം ഇതൊന്നും എന്റെ അല്ല, ഇതൊക്കെ ഭഗവാന്റെ ആണ്. ഭഗവാൻ എനിക്കിത് ഉപയോഗിക്കാൻ വേണ്ടി തന്നതാണ്. അപ്പൊ നമുക്ക് ത്യജിക്കേണ്ട ആവശ്യമില്ല. ഭക്തന് ത്യജിക്കേണ്ട ആവശ്യം വരുന്നില്ല പ്രത്യേകിച്ച്. കാരണം ഭക്തൻ അറിയുന്നു എല്ലാം ഭഗവാന്റെ ആണ്. എനിക്ക് ഭഗവാൻ എന്തൊക്കെയാണോ തന്നത്
അത് ഞാൻ ഭഗവാന്റെ സേവനത്തിന് തന്നെ മാത്രമായിട്ട് ഉപയോഗിക്കുന്നു. അല്ലാതെ ഇതൊന്നും എനിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നില്ല. ഭഗവാൻ എനിക്ക് എന്തൊക്കെ തന്നോ അതുകൊണ്ട് ഞാൻ ഭഗവാന് സേവനം ചെയ്യുന്നു. അങ്ങനെയായിരിക്കും യഥാർത്ഥ ഭക്തൻ. നൃഗമഹാരാജാവിന്റെ കഥ. നൃഗമഹാരാജാവ് നല്ല ദാനശീലനായിരുന്നു. ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു നല്ല രാജാവായിരുന്നു അദ്ദേഹം. ധർമ്മിഷ്ഠനായിരുന്നു, ഭക്തനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പറ്റിയ ഒരു അബദ്ധത്തിന്റെ പേരിൽ, അറിയാതെ പറ്റിപ്പോയ ഒരു അബദ്ധത്തിന്റെ പേരില് അദ്ദേഹത്തിന് ഒരു ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നു. അതെങ്ങനെയായിരുന്നു? അദ്ദേഹം ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ബ്രാഹ്മണർക്ക് പശുക്കളെ ദാനം ചെയ്യും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഒരു ബ്രാഹ്മണന് ഒരു പശുവിനെ ദാനം ചെയ്തു. ആ ബ്രാഹ്മണൻ ആ പശുവിനെ കൊണ്ടുപോയി അദ്ദേഹം അത് ഒരു പശുവിനെ ഒരു സ്ഥലത്ത് കെട്ടി അദ്ദേഹം വേറെ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തുപോയി. പക്ഷെ ആ പശു അവിടെ നിന്ന് കയറഴിഞ്ഞിട്ട് വീണ്ടും ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ഇദ്ദേഹം ദാനം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് പശുക്കളെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പശുക്കളുടെ കൂട്ടത്തിൽ വന്നിട്ട് ഈ പശു വീണ്ടും വന്ന് നിന്നു. രാജാവാണെങ്കിൽ അത് അറിഞ്ഞൂല. കുറെ കഴിഞ്ഞപ്പോ വേറൊരു ബ്രാഹ്മണൻ വന്നപ്പോ അതേ പശുവിനെ ഈ രാജാവ് വീണ്ടും മറ്റൊരു ബ്രാഹ്മണന് കൊടുത്തു. പക്ഷെ രാജാവ് അറിഞ്ഞില്ല ഞാനിത് മുമ്പ് ദാനം ചെയ്ത പശു തിരിച്ചു വന്നതെന്ന് അദ്ദേഹത്തിന് അറിയാൻ പറ്റിയില്ല. അങ്ങനെ ആ ബ്രാഹ്മണൻ ഈ പശുവിനെ കൊണ്ടുപോകുന്ന സമയത്താണ് ആ ഫസ്റ്റ് വന്ന ബ്രാഹ്മണൻ വരുന്നത്. അപ്പൊ നോക്കുമ്പോ പശുവിനെ കാണുന്നില്ല. കെട്ടിയ സ്ഥലത്ത് പശുവിനെ കാണുന്നില്ല. അദ്ദേഹം അന്വേഷിച്ച് നടക്കുകയാണ്. കുറെ നടന്നപ്പോണ്ട് ദാ വേറൊരാളെ എന്റെ പശുവിനെയും കൊണ്ടുപോകുന്നു. വേഗം അവിടെ ചെന്ന് അവർ തമ്മിൽ വഴക്കായി. ഇത് എന്റെ പശുവാണ്, നീ മോഷ്ടിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു അല്ലല്ല, ഇത് എനിക്ക് രാജാവ് ദാനം തന്നതാണ്. ഇത് നിനക്ക് എങ്ങനെ ദാനം തരും? ഇത് രാജാവ് എനിക്ക് ദാനം തന്നതാണ്. ഇത് എന്റെ പശുവാണ്, നീ മോഷ്ടിച്ചത് ഇത് എന്റെ പശു. അങ്ങനെ അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അവസാനം അവര് പറഞ്ഞു ശരി നമുക്കൊന്ന് രാജാവിന്റെ അടുത്ത് തന്നെ പോവാന്ന് പറയും. അങ്ങനെ അവര് രാജാവിന്റെ അടുത്ത് പോയി. അവിടെ അപ്പോഴാണ് രാജാവിന് കാര്യം മനസ്സിലായത്. അപ്പൊ രാജാവ് മാപ്പ് പറഞ്ഞിട്ട് ആദ്യത്തെ ബ്രാഹ്മണനോട് പറയും, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അറിയാണ്ട് ഞാൻ അറിഞ്ഞില്ല. അങ്ങേക്ക് ദാനം തന്ന ആ പശുവാണ് ഇതെന്ന് ഇവിടെ തിരിച്ചു വന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. അതറിയാണ്ട് ഞാൻ വീണ്ടും ഇദ്ദേഹത്തിന് ദാനം ചെയ്തു പോയി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ക്ഷമിക്കണം. ഞാൻ അങ്ങേക്ക് ഇതിന് പകരം 1000 പശുക്കൾ തരാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു പറ്റില്ല, എനിക്ക് ഫസ്റ്റ് തന്ന ആ പശു, എനിക്ക് ആ പശുവിനെ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ രാജാവ് മറ്റേ ബ്രാഹ്മണനോട് പറഞ്ഞു എന്നാ ഈ പശുവിനെ അങ്ങ് തിരിച്ചു കൊടുക്കൂ, അങ്ങേക്ക് ഞാൻ ഒരു 1000 പശുവിനെ വേറെ തരാം. അപ്പൊ പറഞ്ഞു ഇല്ലില്ല, എനിക്ക് ഈ പശുവിനെ തന്നെ മതി. അങ്ങനെ രണ്ടുപേരും പിടിവാശിയായി. രണ്ടുപേർക്കും ഇതേ പശുവിനെ തന്നെ വേണം. അത് അവസാനം രാജാവ് കഷ്ടത്തിലായി. അവസാനം ഈ ബ്രാഹ്മണൻ രണ്ടുപേരും രാജാവിനെ ശപിച്ചിട്ട് പോയി. അങ്ങ് വാക്ക് പാലിച്ചില്ല. ബ്രാഹ്മണന്റെ ദാനം തന്നു, അതിനുശേഷം ആ പശുവിനെ തിരിച്ച് വീണ്ടും വേറെ ആൾക്ക് ദാനം കൊടുത്തു. അങ്ങ് വാക്ക് പാലിച്ചില്ല. അതുകൊണ്ട് അങ്ങ് ഒരു ഓന്തായി ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ശപിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നത്. അങ്ങനെ ദ്വാപരയുഗത്തില് വെച്ചിട്ട് അദ്ദേഹത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് ശാപമോക്ഷം കിട്ടി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്പർശനത്താൽ അദ്ദേഹത്തിന് ശാപമോക്ഷം കിട്ടി. അപ്പൊ അത്രയും നന്നായിട്ട് ദാനം ചെയ്ത ധർമ്മിഷ്ഠനും ഭക്തനുമായിട്ട് ഒരു രാജാവിന് പോലും ചെറിയൊരു കയ്യബദ്ധം കൊണ്ട് ഇത്രയും വലിയൊരു ശാപം കിട്ടി. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോ അത്രയും ഭഗവാന് പൂർണ്ണമായി നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ അങ്ങനെ പറയുന്നത് പൂർണ്ണമായും നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഒട്ടും ആഗ്രഹിക്കാതെ എല്ലാം ഇതിൽ നിന്ന് ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഇത് പൂർണ്ണമായിട്ടും ഭഗവാന് വിട്ടുകൊടുക്കുക. അങ്ങനെ ആകുമ്പോ അതിന്റെ കർമ്മഫലം നമുക്ക് കിട്ടുന്നില്ല. കാരണം നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചു. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണം. എന്നാലേ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനം സാധ്യമാവുള്ളൂ. ജ്ഞേയസാ നിത്യ സന്യാസി യോനദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഉച്ചത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഒരു യഥാർത്ഥ സന്യാസി എങ്ങനെയായിരിക്കും? കർമ്മഫലങ്ങളെ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ എനിക്കിത് വേണ്ട എന്നും പറയുന്നില്ല. അദ്ദേഹം ഒന്നും ആഗ്രഹിക്കില്ല. എന്താണോ കിട്ടുന്നതിനെ അദ്ദേഹം സ്വീകരിക്കും. അതിനെ വേണ്ടാന്നും പറയില്ല, അതിനെ വെറുക്കൊന്നുമില്ല. ഇനിയിപ്പോ അദ്ദേഹത്തിന് കിട്ടുന്നത് ചിലപ്പോ അദ്ദേഹം വിഷമമുള്ള സങ്കടമുള്ള ഒരു കാര്യമായിരിക്കാം. ഒരു കർമ്മം ചെയ്യുമ്പോൾ കിട്ടുന്നത് ഒരു സങ്കടകരമായ അവസ്ഥയായിരിക്കാം. എന്നാലും അദ്ദേഹം അതിനെ വെറുക്കുന്നില്ല. ഇതെനിക്ക് ഭഗവാൻ തന്നതല്ലേ, അതുകൊണ്ട് അദ്ദേഹം അതിനെ വെറുക്കുന്നില്ല, അതിനെ സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള ആളാണ് നിത്യസന്യാസി. അപ്പൊ അതുകൊണ്ട് അയാൾ എങ്ങനെയായിരിക്കും? അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ ആളായിരിക്കും. എന്തൊക്കെയാ ദ്വന്ദ്ങ്ങള്? സുഖം, ദുഃഖം, മാനം, അപമാനം, നിന്ദ, സ്തുതി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ ആളായിരിക്കും. സുഖം വന്നാലും ദുഃഖം വന്നാലും അദ്ദേഹത്തിന് ഒരുപോലെയായിരിക്കും. നിന്ദയായാലും ആരെങ്കിലും നിന്ദിച്ചു പറഞ്ഞാലും ഇനി ആരെങ്കിലും സ്തുതിച്ചു പറഞ്ഞാലും രണ്ടും കേട്ടാലും അദ്ദേഹത്തിന് ഒരേ ഫീൽ ആയിരിക്കും. ആരെങ്കിലും അപമാനപ്പെടുത്തിയാലും അദ്ദേഹത്തിന് ഒരു പ്രത്യേകിച്ച് ഫീൽ ഒന്നും വരുന്നില്ല, ഒരു വിഷമം വരുന്നില്ല. കാരണം അദ്ദേഹം ഈ ഭൗതിക ലോകത്തല്ല, ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും ഈ ശരീരം മാത്രമേ
അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തുള്ളൂ. കാരണം അദ്ദേഹം അതിൽ നിന്നെല്ലാം അറ്റാച്ച്മെന്റ് ഇല്ല, എല്ലാത്തിനും ഡിറ്റാച്ച്ഡ് ആയിട്ട് ഭഗവാന് വേണ്ടി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് മാത്രം കർമ്മം ചെയ്ത് ഭഗവാന്റെ ആ ശരീരം മാത്രം ഇവിടെ, മനസ്സ് മുഴുവൻ ഭഗവാനിലാണ്. അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്ത് നിന്ന് ഒരു കഷ്ടപ്പാടുകളും അനുഭവിക്കാനില്ല. ഒരു സുഖോ ദുഃഖോ സങ്കടോ മാനോ അപമാനോ നിന്ദ്യ ഇതൊന്നും അദ്ദേഹത്തിന് ഫീൽ ചെയ്യില്ല. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ഇതിൽ എന്താ പറയുന്നത്? നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു, സന്യാസം അവസ്ഥയിലായി നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു. പക്ഷെ എന്നാലും നമ്മൾ ഭഗവാന് സേവനമൊന്നും ചെയ്യുന്നില്ല, നമുക്ക് ഭക്തി ഇല്ല, ഭഗവാൻ ഒരു സേവനം ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ആൾക്ക് പിന്നെ സന്തുഷ്ടി നേടാനായിട്ട് പറ്റില്ല. അപ്പൊ അർജുനൻ ചോദിച്ചത് എന്തായിരുന്നു ഭഗവാന്റെ അടുത്ത്? കർമ്മമാണോ, കർമ്മം ത്യജിക്കുന്നതാണോ നല്ലത്? അതല്ല, ഭഗവാന് ഭക്തിയോട് കൂടി സേവനം ചെയ്യണം എന്ന് പറഞ്ഞില്ല, അങ്ങ് ഇതിൽ ഏതാണ് നല്ലതെന്നാണ് ചോദിച്ചത്. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മം ത്യജിച്ചു എന്നുണ്ടെങ്കിലും ഭക്തി ഇല്ല, ഭക്തിയുടെ സേവനം ഒന്നും ചെയ്യുന്നില്ല, ഭഗവാന് സേവനം ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടായിരിക്കില്ല, ഒരു സന്തുഷ്ടി നേടാനാവില്ല. കാരണം നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാൻ പരമാത്മാവാണ്, നമ്മൾ ജീവാത്മാവാണ്. ആ പരമാത്മാവിന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും, ഓരോ ജീവാത്മാവും. അപ്പൊ നമുക്ക് എപ്പോഴും എന്തായിരിക്കും ഹാപ്പി ആയിട്ടിരിക്കുക? എപ്പോഴായിരിക്കും നമ്മളെപ്പോഴും ആ ഭഗവാനുമായിട്ട്, നമ്മൾ ആരുടെ അംശമാണോ ആ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. വേറെ ഒന്നിലും നമുക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കില്ല. ഈ ഭൗതിക ലോകത്ത് നമുക്ക് പല പല സുഖങ്ങളും പല പല സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ആ സന്തോഷം അതൊക്കെ താൽക്കാലികമായിരിക്കും, കുറച്ചു നേരത്തേക്ക് ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞാൽ പിന്നെ ആ സന്തോഷം ഒന്നും ഒരു സന്തോഷമല്ലാതായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതൊന്നും ശാശ്വതമല്ല, അതിലൊന്നും നമുക്ക് ആനന്ദം കിട്ടില്ല. നമുക്ക് ആനന്ദം കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആത്മാവിന് ആനന്ദം വേണമെന്നുണ്ടെങ്കിൽ ആ ആത്മാവിന് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം, ഭഗവാന് സേവനം ചെയ്യണം. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ ആത്മാവിന് ആനന്ദം അനുഭവിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭഗവാന് സേവനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആർക്കും സന്തുഷ്ടി നേടാൻ പറ്റില്ല. കാരണം നമ്മുടെ ജീവാത്മാവിന് അതിൽ സന്തോഷം ഉണ്ടായിരിക്കില്ല. ജീവാത്മാവിന് സന്തോഷമാവണമെങ്കിൽ അതില് ആ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അങ്ങനെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ പരമപദം പ്രാപിക്കും. അചിരേണ, വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് മോക്ഷം കിട്ടും, അദ്ദേഹത്തിന് പരമപദം. എന്താണ് ആ പരമപദം? ഭഗവാന്റെ ആ ശാശ്വത ലോകം അല്ലെ, അവിടെ ആ പരമപദം പ്രാപിക്കാനായിട്ട് ഭഗവത് സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും. കർമാണി സംഘം തെക്വാ കരോതി യഃ ലിപ്യതേന സപാഭേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. ആസക്തി കൂടാതെ നമ്മൾ കർമ്മം ചെയ്യണം. എന്താസക്തിയാണ്? കർമ്മഫലത്തിലുള്ള ആസക്തി. ആ കർമ്മഫലത്തിലുള്ള ആസക്തി കൂടാതെ ആ കർമ്മഫലത്തെ എന്ത് ചെയ്യണം? അത് ഭഗവാന് സമർപ്പിക്കണം, അത് പരമപുരുഷനായ ഭഗവാന് സമർപ്പിക്കുക. ആ ഫലം എന്ത് തന്നെ ആയിക്കോട്ടെ, എനിക്കത് എങ്ങനെയായാലും കുഴപ്പമില്ല, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഞാനത് ഭഗവാന്റെ പ്രസാദം പോലെ സ്വീകരിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആ ഫലത്തെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ ഫലത്തിൽ ആസക്തി കൂടാതെ തന്റെ കർത്തവ്യങ്ങൾ, നമ്മുടെ കർമ്മങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം? ഇതൊക്കെ എന്റെ കർത്തവ്യങ്ങളാണ് എന്ന രീതിയിൽ നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല എന്നാ പറയുന്നത്. താമരയിൽ എപ്പോഴും വെള്ളത്തിലായിരിക്കും അല്ലെ, അത് നിലനിൽക്കുന്നത് തന്നെ വെള്ളത്തിലാണ്. പക്ഷെ എന്താ പ്രത്യേകത? എപ്പോഴും വെള്ളത്തിൽ നിന്നാലും ആ വെള്ളം അതിനെ സ്പർശിക്കുന്നില്ല. അപ്പൊ അതുപോലെ ആയിരിക്കണം നമ്മളും. നമ്മൾ കർമ്മം ചെയ്താലും നമ്മൾ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. കർമ്മത്തിൽ നിന്ന് നമുക്ക് ആർക്കും ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല, എല്ലാവർക്കും നിയത കർത്തവ്യങ്ങളുണ്ട്, അത് നിർബന്ധമായും ചെയ്തിരിക്കണം. അപ്പൊ കർമ്മത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. പക്ഷെ എങ്ങനെയായിരിക്കണം? ആ കർമ്മത്തിൽ ഒരു അറ്റാച്ച്മെന്റ് പാടില്ല, അതിൽ നമ്മൾ ആസക്തി പാടില്ല, അതിലൊട്ടും ഒരു ഒട്ടല് പാടില്ല. ഒട്ടലില്ലാതെ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. ഈ താമരയില വെള്ളത്തിൽ നിൽക്കുമ്പോ വെള്ളത്തിനെ ഒട്ടും സ്പർശിക്കുന്നില്ല, അതുപോലെ നമ്മൾ എപ്പോഴും കർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കർമ്മത്തിൽ നമുക്കൊരു അറ്റാച്ച്മെന്റ് പാടില്ല, ഒരു ആസക്തി പാടില്ല. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ
ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽ പെട്ടു വലയുന്നു. സ്ഥിരചിത്തനായ ഒരു ആ ഭക്തന് കർമ്മഫലങ്ങളെല്ലാം അദ്ദേഹം എങ്ങനെ ചെയ്യും? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ഒരു ഭക്തൻ കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന് സമർപ്പിച്ച് കർമ്മം ചെയ്യുന്നതായതുകൊണ്ട് ആ ഭക്തന് സമ്പൂർണ്ണ സമാധാനം നേടുന്നു എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഫലമൊന്നും ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തിന് ഒരു ഫലവും വേണ്ട, ഒരു കർമ്മഫലവും അദ്ദേഹത്തിന് വേണ്ട. കർമ്മം ചെയ്യുന്നുണ്ട്, അതെന്റെ കടമയാണല്ലോ, ഞാൻ ചെയ്യണല്ലോ, അതുകൊണ്ട് കർമ്മമൊക്കെ ചെയ്യുന്നുണ്ട്. ഫലം എനിക്ക് വേണ്ട, അത് ഭഗവാൻ എനിക്ക് എന്താണോ തരുന്നത് അത് ഞാൻ സ്വീകരിക്കും. അങ്ങനെ ഒരു ഭക്തൻ ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സമ്പൂർണ്ണ സമാധാനമാണ്. കാരണം അദ്ദേഹത്തിന് വിഷമില്ല, ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ എനിക്കിനി ഇതിന് എന്താണോ കിട്ടാൻ പോകുന്നത്, ഇനി ഇതിൽ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു ടെൻഷൻ അദ്ദേഹത്തിന് ഇല്ല. കാരണം അദ്ദേഹം എല്ലാം ഭഗവാൻ സമർപ്പിച്ചു. ഇനി എന്ത് വന്നാലും അത് നല്ലതായാലും എങ്ങനെയല്ലോ സ്വീകരിക്കാൻ അദ്ദേഹം സദാ സന്നദ്ധനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനെ കുറിച്ച് ഓർത്ത് ഒരു ടെൻഷൻ അനുഭവിക്കേണ്ട കാര്യമില്ല. എപ്പോഴും സമ്പൂർണ്ണ സമാധാനത്തോടെ ഇരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. ഇനി അങ്ങനെ അല്ലാത്ത ഒരാള് ഭഗവാനിൽ നിന്ന് വേർപെട്ട് ഭഗവാനിൽ ഭക്തിയില്ല, ഭഗവാനെ പറ്റി പറയുമ്പോൾ അത് കേൾക്കാൻ താല്പര്യമില്ല, ഭഗവാനെ സമർപ്പിക്കാൻ പറയുമ്പോൾ അതിന് നമ്മൾ കുറ്റം പറയുക, പരിഹസിക്കുക, അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ചെയ്യേണ്ടത് ഭഗവാനിൽ നിന്ന് വേർപെട്ട് ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറെ പേരുണ്ടായിരിക്കും. അവർക്ക് എങ്ങനെയായിരിക്കും? അവർക്ക് കർമ്മഫലങ്ങൾ അത്യാഗ്രഹമായിരിക്കും. ഞാൻ ഈ കർമ്മം ചെയ്യുമ്പോൾ എനിക്കത് എന്ത് വേണം, അപ്പൊ അദ്ദേഹം മനസ്സിൽ എന്തെങ്കിലും കണ്ടിട്ട് ഒരു കാര്യം ചെയ്യുക, എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, ആ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ടായിരിക്കും അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? ആ ആഗ്രഹം നടത്താൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ടും കുറെ കർമ്മങ്ങൾ ചെയ്യും. അദ്ദേഹത്തിന് അതിന്റെ ഫലം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരും. വീണ്ടും ഒരാഗ്രഹം കിട്ടി, അത് സാധിച്ചു കഴിഞ്ഞാൽ തീരും ആഗ്രഹം? ഇല്ല. ഒരാഗ്രഹം നടന്നു കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹത്തോടെ, പിന്നെ അടുത്ത കാര്യത്തോടെ ഈ ആഗ്രഹം, അങ്ങനെ അതിനു വേണ്ടി കുറെ കർമ്മം ചെയ്യും. അപ്പോഴേക്കും അടുത്ത ആഗ്രഹം വന്നു. ഈ ആഗ്രഹങ്ങൾക്കാണെങ്കിൽ ഒരിക്കലും അവസാനമില്ല, അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരാഗ്രഹം കഴിഞ്ഞാൽ അടുത്തത് തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അവരെ അത്യാഗ്രഹിയാണ്. ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി വീണ്ടും അവൻ അത്യാഗ്രഹിയായാൽ അതിൽ പെട്ടു വലയുന്നു. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ കൂടുതൽ ബന്ധനത്തിലാവും. കാരണം അദ്ദേഹത്തിന് മോക്ഷത്തിനുള്ള എല്ലാ വഴികളും അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഫലത്തിലുള്ള ആസക്തി കാരണം, അത്യാഗ്രഹം കാരണം ഈ ഭൗതിക ലോകത്ത് അദ്ദേഹം കൂടുതൽ ബന്ധനത്തിൽ പെടുന്നു. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. നവദ്വാരേ പുരേദേഹി. നവദ്വാരങ്ങൾ അടങ്ങിയതാണ് ശരീരം, അല്ലെ? ആ ആ ശരീരത്തിന്റെ ആ ഉടമസ്ഥൻ ആരാണ്? ആത്മാവ്. ആ ആത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കാരണം ഈ ജീവാത്മാവല്ല. നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് തോന്നുന്നു, ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും ഒരു പ്രേരണ വരുന്നു, ഇതിനൊന്നും കാരണം ജീവാത്മാവല്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആ ആത്മാവ് കർമ്മങ്ങളും ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. പിന്നെ എന്താണ് ഇതിനൊക്കെ കാരണം? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കൊക്കെ കാരണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ, പ്രകൃതിയിലെ ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഈ കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും ഓരോന്ന് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും നമ്മുടെ ഉള്ളിൽ ഓരോ ആഗ്രഹങ്ങൾ വരുത്തുന്നതും അതിനനുസരിച്ച് കർമ്മം ചെയ്യാൻ ഓരോ പ്രേരണ നൽകുന്നതും അങ്ങനെ കർമ്മം ചെയ്ത് കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ കാരണം എന്താണ്? ഈ പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. തദ്ബുദ്ധയസ്തഥാത്മാനാ തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. നമ്മുടെ മനസ്സ്, ബുദ്ധി, നമ്മുടെ വിശ്വാസം, നമ്മുടെ ആശ്രയം എല്ലാം എന്തായിരിക്കണം? എല്ലാം ഭഗവാനായിരിക്കണം. എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ആ പൂർണ്ണ ജ്ഞാനം നേടും. ഭഗവാനെ കുറിച്ചുള്ള ആ പരിപൂർണ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മുടെ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞു അങ്ങനെ നമ്മൾ മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നമ്മൾ മുമ്പ് പറഞ്ഞതാണ് ഭഗവാനെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, അല്ലെ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ഇത്? എന്താണ് ബ്രഹ്മ സാക്ഷാത്കാരം? ബ്രഹ്മസാക്ഷാത്കാരം പറയുന്നത് ഭഗവാനിൽ നിന്ന് വരുന്ന വെളിച്ചം. ഭഗവാനിൽ നിന്ന് വരുന്ന എന്തായാലും കേട്ടില്ല.
ഭഗവാനിലുള്ള പ്രഭയിൽ അലിഞ്ഞു തീരുന്നതിനാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. പരമാത്മാ സാക്ഷാത്കാരം എന്തായിരുന്നു? ഭഗവാന്റെ രൂപത്തിൽ പരമാത്മാവിൽ ചേരുന്നത്. അല്ല, നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവാണ്. ആ ധ്യാനയോഗികളൊക്കെ ആശ്രയിക്കുന്ന ആ പരമാത്മാവാണ് ഭഗവാൻ. അതിനപ്പുറം ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവർ. ഇനി ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത് അവതാരത്തിൽ അവതാരം ധാമത്തുന്നത്. ഭക്തരുടെ സാക്ഷാത്കാരം. അതായത് അവർക്കറിയാം ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു ധാമുണ്ട്, ഭഗവാനാണ് ഈ സകല പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നൊക്കെ. അതാണ് ഭഗവത് സാക്ഷാത്കാരം നേടിയത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവും ഉള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഒരു യഥാർത്ഥ പണ്ഡിതൻ എങ്ങനെയായിരിക്കും ഈ പ്രപഞ്ചത്തിലുള്ളവരെയൊക്കെ വീക്ഷിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എന്താ പറയുന്നത്? അറിവും വിനയവും ഉള്ള ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണനെ ഇനി ഒരു പശുവിനെ, ഒരു ആനയെ, ഒരു നായയെ, പിന്നെ നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളന്മാർ, ഇതിൽ ആരെ കണ്ടാലും ആ ഒരു പണ്ഡിതനെ സമദൃഷ്ടിയോടെയാണ് അവരെ കാണുന്നത്. എല്ലാവരും ഒരേപോലെ, സമദൃഷ്ടി, ഒരേ ദൃഷ്ടി, എല്ലാവരും ഒരേപോലെയാണെന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ അയാൾക്ക് ആരെ കണ്ടാലും തിരിച്ചറിയില്ല എന്നാണോ? നായയെ കണ്ടാലും ആനയെ കണ്ടാലും അയാൾക്ക് ഒരേപോലെ തോന്നും, മനസ്സിലാവില്ല എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയല്ല. അദ്ദേഹം എന്താ, അദ്ദേഹത്തിന് പശു ആയാലും ആനയായാലും നായായാലും അതൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. ഇനി ബ്രാഹ്മണനായാലും അദ്ദേഹത്തിന് അതെല്ലാം ഒരുപോലെ. കാരണം അദ്ദേഹത്തിന് അറിയാം എല്ലാവരുടെയും ഉള്ളിലുള്ളത് ആരാണ്? ഒരേ പരമാത്മാവാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നത്, എന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവ് തന്നെയാണ് അവരുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നത്. പിന്നെ ഞാൻ എന്തിനാ അവരെ വേറെയായിട്ട് കാണണം? ഇത് നായാണെന്നോ, ഇത് ആ ചണ്ടാളനാണെന്നോ, അദ്ദേഹം വലിയ ബ്രാഹ്മണനാണെന്നോ എങ്ങനെ ഞാൻ വേറിട്ട് കാണണം? അതിന്റെ ആവശ്യമില്ല. കാരണം എന്റെ ഉള്ളിലുള്ള പരമാത്മാവും അവരുടെ ഉള്ളിലുള്ള പരമാത്മാവും ഒക്കെ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കുന്നു. ഒരാളിലെ ഐത്തം കൂടുതൽ കാണുക, ഒരാളില് വലിയ ഉയർന്നവനായിട്ട് കാണുക, അങ്ങനെയൊന്നും ഒരു പണ്ഡിതൻ കാണില്ല. പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പൊ എങ്ങനെയുള്ള ആളാണ് ഭൗതികാതീതൻ? ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാം അതീതനായിട്ട് കഴിയുന്ന ആളാണ്. ആനന്ദത്തിൽ ആഹ്ലാദിക്കില്ല. സന്തോഷം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മതിമറന്ന് ആഹ്ലാദിക്കില്ല. ഇനി ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവില്ല. ഇനി സന്തോഷമല്ലാത്ത ഒരു കാര്യമാണ് വന്നത് എന്നുണ്ടെങ്കിൽ അത് തന്നെ പറഞ്ഞ് അതിനെക്കുറിച്ച് തന്നെ ഓർത്തിരുന്ന് അതിൽ ദുഃഖിച്ച് വിഷമിച്ച് അങ്ങനെ ഇരിക്കുക, അതും ചെയ്യില്ല. സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി, ഒന്നിലും സംഭ്രാന്തനാവാതെ ദൈവശാസ്ത്രജ്ഞാനിയായി, അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട്, ശാസ്ത്രജ്ഞാനമുണ്ട്. ആ ജ്ഞാനം നേടിയത് കൊണ്ട് അദ്ദേഹത്തിന് അറിയാം ഈ സന്തോഷം ദുഃഖം ഇതൊന്നും ശാശ്വതമല്ല, ഇതൊക്കെ താൽക്കാലികമാണ്. സന്തോഷം ആനന്ദം വന്ന് ഞാൻ ഇതിൽ ആഹ്ലാദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, എനിക്ക് നാളെ ഒരു ദുഃഖം വരാം. ഇനിയിപ്പോ ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നാളെ എനിക്കൊരു സന്തോഷം വരാം. അങ്ങനെ ചിന്തിക്കും അദ്ദേഹം. ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അദ്ദേഹം എന്താ ചിന്തിക്കുക? ഞാൻ ഈ ശരീരമല്ല, ഇതൊക്കെ ശാരീരികമായ അവസ്ഥകളാണ്, സന്തോഷം ദുഃഖം അതൊക്കെ. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഭഗവാന്റെ അംശമാണ്, ഞാൻ ജീവാത്മാവാണ്. പിന്നെ ഞാൻ എന്തിനു വിഷമിക്കണം? ഞാൻ ഈ ഭൗതിക ലോകത്ത് എന്റെ കുറച്ച് നാളോടെ ജീവിക്കുന്നത്, അത് കഴിഞ്ഞാൽ ഞാൻ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ട ആളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് വിഷമിക്കേണ്ട ആവശ്യം, ഇതൊന്നും എന്നെ ബാധിക്കില്ല. അങ്ങനെ ചിന്തിച്ച് നടക്കുന്ന ആ ആള്, അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട്, ശാസ്ത്രജ്ഞാനമുണ്ട്, ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്ന അവൻ ഭൗതിക അതീതനാണ്. അദ്ദേഹം ഇവിടെ ജീവിക്കുന്നുണ്ട്, ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഇതിൽ നിന്നെല്ലാം അതീതനാണ്. ഈ ശരീരം മാത്രമേ ഇവിടെ ഉള്ളൂ. അദ്ദേഹത്തിന്റെ മനസ്സൊക്കെ എവിടെയാണ്? എപ്പോഴും ഭഗവാനിലാണ്. യേഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷൂരമധേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഈ ഭൗതികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന സുഖം അതൊന്നും ശാശ്വതമല്ല, അത് എന്നെന്നും നിലനിൽക്കുന്നതല്ല.
കുറച്ചു കാലത്തേക്ക്. അതിനൊരു തുടക്കവും ഉണ്ട് അവസാനവും ഉണ്ട്. നമുക്കൊരു സുഖം വന്നു, അത് കഴിഞ്ഞ് അതിനൊരു അവസാനമുണ്ട്. ആ സുഖം കുറച്ചു നേരം നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് തീർന്നു, അത് താൽക്കാലികമാണ്. ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും അതെല്ലാം താൽക്കാലികമാണ്. അതൊന്നും ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതല്ല. ഇന്ന് അനുഭവിക്കുന്ന സുഖം ചിലപ്പോൾ നമുക്ക് നാളെ ദുഃഖമായിട്ട് വരാം. ഇനി അതല്ലെങ്കിൽ ഒരാൾക്ക് അത് സുഖമായിരിക്കാം, എന്നാൽ വേറൊരാൾക്ക് അത് സുഖമായിരിക്കോ അല്ല, വേറൊരാൾക്ക് അത് ദുഃഖമായിട്ട് മാറാം. അപ്പൊ സുഖവും ദുഃഖവും അത് ശാശ്വതമല്ല, അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ ബുദ്ധിമാന്മാർ അതിലൊന്നും ആ ദുഃഖത്തിൽ പങ്കുകൊള്ളാറില്ല എന്നാണ് പറയുന്നത്. ഏതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് അല്ലെ? ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ശരിക്കും ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാവുകയാണ് ചെയ്യുന്നത്. ആ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹത്തിൽ കൂടി അങ്ങനെ ആ ത്വര മൂലം നമ്മൾ ചെല്ലും. പക്ഷെ അത് നമുക്ക് സന്തോഷം തരില്ല. നമുക്ക് തോന്നും ഇതെനിക്ക് സന്തോഷം തരും എന്ന് തോന്നും. അത് കുറച്ചു നേരം ഒരു സന്തോഷം നമുക്ക് തരും. പക്ഷെ അത് വീണ്ടും അത് ദുഃഖമായിട്ട് മാറും. അതിന് ഉദാഹരണമാണ് പറയുന്നത് ഈയാമ്പാറ്റ എന്താ? ഇതിനെ ബന്ധപ്പെടുത്തുന്നത് നമ്മുടെ കണ്ണ് എന്ന ഇന്ദ്രിയം എങ്ങനെ നമ്മളെ ദുഃഖത്തിലെ ആഴ്ത്തുന്നു എന്നതിന് ഉദാഹരണം പറയുന്നതാണ് ഈയാമ്പാറ്റ എന്താ? വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ, തീ കണ്ടു കഴിഞ്ഞാൽ അത് വേഗം എന്തോ കഴിക്കാനുള്ള ഭക്ഷണം വെച്ചിട്ട് ഓടി അങ്ങോട്ട് ചെല്ലും. അങ്ങനെ ആ തീയിൽ പെട്ട് അത് മരിച്ചു പോകും. അപ്പൊ ആ കണ്ണ് എന്ന ആ ഇന്ദ്രിയം, ആ കാഴ്ച എന്ന് പറയുന്ന ആ വിഷയത്തില് ആസക്തി കൊണ്ട് എന്താ സംഭവിച്ചത്? ആ ഈയാമ്പാറ്റയ്ക്ക് നാശം സംഭവിച്ചു. ഇനി മാനിനെ ഉദാഹരണം പറയുന്നത് ചെവി എന്ന ഇന്ദ്രിയാണ്. ഈ മാനിനെ എങ്ങനെയാ പിടിക്കുക? മാനിനെ പാട്ട് വെക്കും, നല്ല മ്യൂസിക് ഒക്കെ വെക്കുമ്പോ ആ പാട്ട് കേട്ടിട്ട് ആ മാൻ അങ്ങനെ നിൽക്കും, അത് കേട്ട് അങ്ങനെ നിൽക്കും. അങ്ങനെ നിന്ന് മതി പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ആ മാനിനെ പിടിക്കുന്നത്. അപ്പൊ ആ ചെവി എന്ന ഇന്ദ്രിയം ആ മാനിനെ ബന്ധനത്തിലാക്കി അല്ലെ, അതിന് ദുഃഖം കൊടുത്തു. ഇനി അടുത്തത് മത്സ്യത്തിന് ഉദാഹരണം പറയുന്നത് സ്പർശം. സ്പർശല്ല, നാവ് എന്ന ഇന്ദ്രിയം ആ മത്സ്യത്തിനെ അപകടത്തിലാക്കുന്നു. എങ്ങനെയാണ്? ഈ മീനുകൾക്ക് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ നിർത്തില്ല, എത്ര കൊടുത്താലും കഴിച്ചുകൊണ്ടിരിക്കും. അതിന് വിശക്കുമ്പോൾ അവർ അത് നോക്കില്ല, അങ്ങനെ കഴിച്ച് ചിലപ്പോ വയറ് പൊട്ടിയിട്ട് ആ മീൻ ചാവും. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കൊടുത്താൽ അത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ മീനെ പിടിക്കുന്നവരെ എന്താ ചെയ്യാ? ചൂണ്ടക്കുളത്തില് ഒന്നെങ്കിൽ ഒരു കുഞ്ഞു മത്സ്യത്തെയോ അല്ലെങ്കിൽ വല്ല പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഒരു തീറ്റിട്ടിട്ട് ആ ചൂണ്ട അത് വെള്ളത്തിലേക്ക് ഇടും. അപ്പൊ ഈ മീൻ ഭക്ഷണം കാണുമ്പോൾ ഓടി ചെന്ന് അത് ചാടി കയറി പിടിക്കും. അങ്ങനെ ആ ചൂണ്ടക്കുളത്തിൽ കുടുങ്ങും. അങ്ങനെ ആ മീനിനെ പിടിക്കും. അപ്പൊ ആ മീനിനെ നാവ് എന്ന് പറയുന്ന ആ ഇന്ദ്രിയം ആ മീനിനെ കുടുക്കി അല്ലെ, അതിനെ കഷ്ടത്തിലാക്കി. ഇനി അടുത്തത് അടുത്തത് വണ്ടിന്റെ എക്സാമ്പിൾ പറയുന്നത് നമ്മുടെ മൂക്ക് എന്ന ഇന്ദ്രിയം ആ മണം ആസ്വദിച്ചു പോയിട്ട് ആ വിഷയത്തിൽ കുടുങ്ങിയിട്ട് ആ വണ്ടിനെ ബുദ്ധിമുട്ടിലാക്കുന്നു. അതെങ്ങനെയാ? ഒരു താമരപ്പൂവ് വിരിഞ്ഞു നിൽക്കണ്ടാവും. അപ്പൊ അതിന്റെ ആ ഗന്ധം കാരണം ആ വണ്ട് പോയിട്ട് അതിന്റെ ഉള്ളിൽ വന്നിരിക്കും. ആ ഉള്ളിൽ യെല്ലോ കളറിലുള്ള അതിൽ വന്നിരിക്കും. അങ്ങനെ കുറെ കഴിയുമ്പോ ഈ പൂവ് ഇങ്ങനെ കൂമ്പുമ്പോ എന്ത് സംഭവിക്കും? അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ആ വണ്ട് മരിക്കും. അപ്പൊ ആ വണ്ടിന് ഈ ഇന്ദ്രിയങ്ങൾക്ക് പിന്നാലെ പോയിട്ട് അതിനും നാശം സംഭവിച്ചു. ഇനി അടുത്തതാണ് ആനേനെ പിടിക്കുന്നത്. ആനേനെ പിടിക്കാനായിട്ട് കുഴിയൊക്കെ കുഴിച്ചു വെക്കും. എന്നിട്ട് അതിന്റെ മുകളില് പുല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ ഇട്ടിട്ട് അവിടെ കുഴി ഉണ്ടെന്ന് അറിയാത്ത രീതിയിൽ അങ്ങനെ മാറ്റി വെക്കും. എന്നിട്ട് ഒരു പിടിയാനേനെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് അപ്പൊ ഈ പിടിയാന എന്ത് ചെയ്യും? ഈ ആനേനെ തൊട്ടുരുമി അങ്ങനെ നടക്കുമ്പോ ആന ആ സുഖത്തില് ആ പിടിയാനയുടെ കൂടെ അങ്ങനെ വരും. ഈ കുഴിയുടെ അടുത്ത് വരുമ്പോ പിടിയാനയ്ക്ക് അറിയാം ഇവിടെ കുഴിയുണ്ട്. അപ്പൊ മറ്റേ ആന വേഗം മാറുമ്പോ ഈ ആന കുഴിയിൽ വീഴും. അങ്ങനെ ആ സ്പർശം എന്ന് പറയുന്ന ഇന്ദ്രിയം ആ ആനേനെ ദുഃഖത്തിലാക്കി. അപ്പൊ നമ്മൾ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് സുഖം അനുഭവിക്കാൻ ശ്രമിച്ചാലും അത് താൽക്കാലികമാണ്. അത് നമ്മളെ ബുദ്ധിമുട്ടിലാക്കും, അത് നമ്മളെ കഷ്ടത്തിലാക്കും, നമ്മളെ ദുഃഖങ്ങളിലാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ ഭൗതിക സുഖത്തിനല്ല ശ്രമിക്കേണ്ടത്, നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് സേവനം ചെയ്യുക. അപ്പൊ നമുക്ക് ആനന്ദം കിട്ടും. അതാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭൗതികമായ കാര്യങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോവുകയാണെങ്കിൽ അത് നമ്മളെ വീണ്ടും ബന്ധനത്തിലാക്കും. ഈ ഭൗതിക ലോകത്തിൽ ഇതേപോലെയൊക്കെ ബന്ധനത്തിലാക്കും. ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയക്ഷീണ കൽമഷാഃ ചിന്നദ്വൈധായതാത്മാന സർവഭൂതഹിതേരതാഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു.
അപ്പൊ എങ്ങനെയുള്ളവരാണ് ബ്രഹ്മനിർവാണം പോകുന്നത്? ചിഹ്നദ്വൈത സംശയങ്ങളിൽ നിന്ന്, ആ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങള്, ആ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. അപ്പൊ എന്താണ് ഈ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്? എന്താണ്? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇതാണോ നല്ലത് അല്ലെങ്കിൽ അതാണോ നല്ലത്, അങ്ങനെ ഒരു സംശയം. അല്ലെങ്കിൽ ഇതാണോ ശരി അല്ലെങ്കിൽ അതാണോ ശരി, ഇതാണോ എനിക്ക് നന്മ വരുത്തുന്നത്, ഇതാണോ എനിക്ക് മേന്മ തരുന്നത്, അല്ലെങ്കിൽ അതായിരിക്കും എനിക്ക് മേന്മ തരുന്നത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡൗട്ട് തോന്നാണ്, സംശയം തോന്നാണ്, ഇതാണോ അതാണോ നല്ലത്, ഇതാണോ അതാണോ വേണ്ടത്, അങ്ങനെ ഒരു ദ്വന്ദ്ങ്ങൾ. അതിനെയാണ് സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അതിന് അതീതരായവര്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് നമുക്ക് തോന്നില്ല, അതിന് അതീതരായവര്, ആ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, മനസ്സിൽ ആത്മാവിൽ തന്നെ രമിക്കുന്നവര്, മറ്റു ഭൗതികമായ വിഷയങ്ങളിൽ ഒന്നും മനസ്സ് പോവാതെ തന്നിൽ തന്നെയുള്ള ആ ആത്മാവിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുന്നവര്. പിന്നെ എന്താ? എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവര്. നമ്മുടെ സുഖം മാത്രമല്ല, നമ്മുടെ സന്തോഷം മാത്രമല്ല നോക്കുന്നത്, പിന്നെ എന്താ? സകല ജീവജാലങ്ങളും എനിക്ക് ഒരുപോലെയാണ്. അവരുടെ സുഖം, അവരുടെ സന്തോഷം, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അല്ലാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുകയാണെങ്കിൽ അതിന് സെൽഫിഷാണ്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഈ സകല ജീവാത്മാക്കളും സകല ചരാചരങ്ങളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, എല്ലാവരിലും ഉള്ളതും ഒരേ ഭഗവാന്റെ അംശമാണ്, ഒരേ പരമാത്മാവിന്റെ അംശമാണ്. അപ്പൊ നമ്മൾ അവരുടെ എല്ലാം കാര്യങ്ങൾ, അവരുടെ എല്ലാം ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ സകല ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവര്. പിന്നെന്താ? പരമസത്യത്തെ കുറിച്ച് ലോകത്തിന് പറഞ്ഞു കൊടുക്കുക. ആരാണ് പരമസത്യം? ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്താണ് പരമസത്യം? ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതാണ് പരമമായ സത്യം. ആ സത്യത്തെ കുറിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് നമുക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഹെൽപ്പ് എന്ന് പറയുന്നത്. അവർക്ക് ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കുക, അവരെ ഭഗവാനിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിലും വലിയൊരു ഉപകാരം നമുക്ക് വേറൊരു മനുഷ്യർക്കും ആർക്കും ചെയ്യാനില്ല. ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നതും അതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മൾ മാത്രം പോയാൽ പോരാ, നമ്മൾ ഭഗവാനെ പറ്റി അറിഞ്ഞു, നമ്മൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നു, നമ്മൾ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നു. പക്ഷെ നമ്മൾ മാത്രം എത്തിയാൽ പോരാ, ഭഗവാനിലേക്ക് മറ്റുള്ളവരെ എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അപ്പൊ അവർക്ക് എപ്പോഴാണ് ക്ഷേമം വരുന്നത്? അവർക്ക് ക്ഷേമം വരുന്നത് അവര് ഭഗവാനെ പറ്റി അറിഞ്ഞ് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ സേവന കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അവർക്കും ക്ഷേമം വരുന്നത്. അങ്ങനെ അവർക്ക് ക്ഷേമത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മൾ ചെയ്ത പിന്നെന്താ? സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇങ്ങനെ ചെയ്യുന്നവർ എങ്ങനെയായിരിക്കും? അവർക്ക് ഒരു പാപങ്ങളും ഉണ്ടായിരിക്കില്ല. അവര് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരായി, മോചനം നേടി. കാരണം അവര് ഭൗതിക ലോകത്ത് ഉണ്ടെങ്കിലും അവരുടെ കർമ്മമൊന്നും ഭൗതികമല്ല. അവരുടെ എല്ലാ കർമ്മങ്ങളും അതിനും അതീതമാണ്, ഭൗതികത്തിനും അതീതമാണ്. അവര് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നു, ഭഗവാന് വേണ്ടി ഭഗവാനിലേക്ക് ഭക്തരെ എത്തിക്കുന്നു. അവർക്ക് ദുഃഖങ്ങളില്ല, സന്തോഷമില്ല, എല്ലാം ഒരുപോലെയാണ്, സമചിത്തനാണ്, എല്ലാം ഒരുപോലെ കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ആള് ബ്രഹ്മനിർവാണം പോകുന്നു, അയാൾക്ക് മോക്ഷം നേടുന്നു. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാ അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമങ്ങളും ക്രോധങ്ങളും ഒഴിയണം. കാമം ഒഴിഞ്ഞാൽ തന്നെ ക്രോധങ്ങൾ ഒഴിഞ്ഞു. അങ്ങനെ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം എന്ന് വെച്ചാൽ എന്താണ്? നിരന്തരം, എപ്പോഴും. ഇപ്പൊ ഒരു വട്ടം ശ്രമിച്ചു, പിന്നെ നടന്നില്ല, അപ്പൊ നിർത്തി, അങ്ങനെയല്ല. അനവരതം യത്നിക്കണം, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്താ സംഭവിക്കുന്നത്? അജിരേണ, വളരെ പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി, ആ പരമപദം ഭഗവാന്റെ ആ പ്രാപ്തി, ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവന പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമങ്ങൾ ഒഴിയണം, കാമക്രോധങ്ങൾ ഒഴിഞ്ഞിട്ട് ആ അച്ചടക്കത്തോടു കൂടി ശ്രമിക്കണം, പരിപൂർണതയ്ക്ക് അച്ചടക്കത്തോടു കൂടി ശ്രമിക്കണം. അങ്ങനെ യത്നിക്കുന്ന ആ വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം നേടിയിട്ടുണ്ടായിരിക്കും. എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്? എന്താ ആത്മസാക്ഷാത്കാരം? ഞാൻ ആരാണ്? ഭഗവാൻ ആരാണ്? ഞാനും ഭഗവാൻ തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ എന്തിനീ ഭൗതിക ലോകത്ത് വന്നു? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നത് അതിനു വേണ്ടിയിട്ടല്ലേ? അങ്ങനെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവ പറയാം നമ്മൾ ആത്മസാക്ഷാത്കാരം നേടി എന്ന് പറയാം. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ആ വ്യക്തി, ആ ആത്മസാക്ഷാത്കാരം നേടിയ അവർക്ക്, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്.
നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. മത്സ്യങ്ങൾ എങ്ങനെയാ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്? വെറും നോട്ടം കൊണ്ട്, കണ്ണുകൊണ്ട് മാത്രമാണെന്നാ പറയുന്നത് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ, ആമ മുട്ടയിടുന്നത് കരയിലാണ്. കരയിൽ മുട്ടയിട്ടിട്ട് ആമ വെള്ളത്തിലേക്ക് വരും. പിന്നെ ആ വെള്ളത്തിലേക്ക് കിടന്നുകൊണ്ട് ആമയുടെ മനസ്സ് എപ്പോഴും ആ കരയിലുള്ള ആ മുട്ടകളിലായിരിക്കും. അങ്ങനെ ആ മനസ്സുകൊണ്ട് ആ മുട്ടകളെ ധ്യാനിച്ചിട്ടാണ് ആമ ആ കുട്ടികളെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ആമ മുട്ടയുടെ അടുത്ത് പോയിരിക്കുകയോ കുട്ടികളെ നോക്കിയിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ നമ്മൾ ശരിക്കും അവിടെയായിരുന്നു, ഭഗവാന്റെ ധാമത്തിലായിരുന്നു നമ്മളെല്ലാവരും ശരിക്കും ഉണ്ടായിരുന്നത്. പിന്നെ എന്താ പറ്റിയത്? നമുക്ക് അസൂയ വന്നു. നമുക്ക് അവിടുത്തെ എല്ലാത്തിന്റെയും ഓണർ ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിനും സേവകൻ ഭഗവാനാണ്. നമ്മള് ഭഗവാനെ സേവിക്കുക, ആ സേവനങ്ങൾക്ക് സ്വീകരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അങ്ങനെ കുറെ നാള് ഭഗവാന് സേവനം ചെയ്തപ്പോ നമുക്കൊരു കുശുമ്പ് തോന്നി. അപ്പൊ നമുക്ക് തോന്നി, എന്തുകൊണ്ട് നമ്മള് ഭഗവാനെ സേവിക്കണം? നമ്മളൊരു ഭോഗ് ഉണ്ടാക്കി, ആ ഭോഗ് ഭഗവാന് കൊടുത്ത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നി, എന്തിന് ഭഗവാന് ആദ്യം കൊടുക്കണം, നമുക്ക് കഴിച്ചൂടെ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്, ഇതെന്തിന് നമ്മൾ അങ്ങനെ ചെയ്യണം? അങ്ങനെ തോന്നി. നമുക്ക് തോന്നി അവിടുത്തെ നാഥൻ, അവിടുത്തെ കർത്താവ് അവിടുത്തെ ഈശ്വരൻ ഞാനാണെന്ന് നമുക്കൊരു ചിന്ത വന്നു നമ്മുടെ മനസ്സിൽ. അങ്ങനെ വന്നപ്പോ ഭഗവാൻ പറഞ്ഞു, ശരി, നിനക്കൊരു ലോകം ഞാൻ ഉണ്ടാക്കി തരാം, ഈ ഭൗതിക ലോകം. ഇവിടെ നീയാണ് എല്ലാം, ഇവിടെ എല്ലാത്തിനും ഓണർ നീയാണ്. അങ്ങനെ ഇവിടെ നിനക്ക് എല്ലാം ഇഷ്ടം പോലെ ആസ്വദിക്കാം. എല്ലാം ആസ്വദിച്ച് കഴിഞ്ഞിട്ട് എപ്പോ നിനക്ക് മടുക്കുന്നു, അപ്പൊ മടുക്കുമ്പോ എന്റെ അടുത്തേക്ക് വന്നാ മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഭഗവാൻ ഉണ്ടാക്കിയതാണ് ഈ ഭൗതിക ലോകം. നമ്മുടെ ആ അസൂയ കാരണം, നമ്മുടെ ആ അത്യാഗ്രഹം കാരണം നമുക്ക് വേണ്ടി ഭഗവാൻ ഒരു ലോകം ഉണ്ടാക്കി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ഭഗവാന്റെ ധാമത്തില് ഭഗവാന്റെ സേവനം ചെയ്ത് ജീവിച്ചവരായിരുന്നു. ഇവിടെ വന്ന് കുറെ കാലം ജീവിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ഈ ഭൗതിക ലോകം ദുഃഖാലയമാണ്, അശാശ്വതമാണ്. ഇവിടെ ഒരു സന്തോഷമല്ല, ഇവിടെ ഒന്നും ശാശ്വതമല്ല, ഒക്കെ താൽക്കാലികമാണ്. ഇപ്പൊ നമുക്ക് എന്താണ്? ഭഗവാനിലേക്ക് മടങ്ങണം, അല്ലെ? അപ്പൊ അതിനൊരു ക്വാളിറ്റി വേണം. നമ്മൾ അവിടെ ചെന്നാൽ വീണ്ടും ഇങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ നമ്മളെ അവിടെ എന്താ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? അവിടെ പോയി കഴിഞ്ഞാല് ഭഗവാന് സേവനം ചെയ്യല് തന്നെ. അവിടെ നമ്മുടെ ഡ്യൂട്ടി ഭഗവാന് സേവനം ചെയ്യലാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് പോകാനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഇപ്പൊ തന്നെ ഭഗവാന് സേവനം ചെയ്ത് നമ്മുടെ ആ മടി മാറ്റി നമ്മൾ ആ യോഗ്യത നേടിയെടുക്കണം. അങ്ങനെ ഭഗവാന് സേവനം ചെയ്ത് ആ യോഗ്യത നേടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവത് ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് ഭഗവത് ധാമത്തില് ആണ്, നമ്മൾ ഇവിടെയാണ്. കുറെ ദൂരം ഉണ്ട് അല്ലെ, നമ്മൾ വിദൂരസ്ഥനാണ്. പക്ഷെ നമുക്ക് എന്നാലും അവിടെ ഇരിക്കാം. എങ്ങനെ? നമുക്ക് ധ്യാനിക്കാം. ആ നിരന്തരമായ ധ്യാനം കൊണ്ട് ആ ഭഗവാന് സേവനം ചെയ്യുക. കൃഷ്ണാവബോധ പ്രവർത്തനം. എന്താണ് കൃഷ്ണാവബോധം? ഭഗവാന് സേവനം ചെയ്തുകൊണ്ട്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ ഓർക്കുക. അങ്ങനെ നമ്മുടെ അവബോധം കൃഷ്ണാവബോധം ആവണം. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അങ്ങനെ നമ്മള് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്ത് നമുക്ക് പല ദുഃഖങ്ങളും ഉണ്ടാവാം, പല ക്ലേശങ്ങളും ഉണ്ടാവാം. പക്ഷെ നമ്മളെ അതൊന്നും ബാധിക്കില്ല. ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയില്ല, ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആ ദുഃഖങ്ങൾ നമ്മളെ വിഷമിപ്പിക്കുന്നതാണെങ്കിലല്ലേ നമുക്ക് അതിൽ വിഷമം ഉണ്ടാവുള്ളൂ. നമ്മളെ അത് വിഷമിപ്പിക്കില്ല, നമുക്കത് ഫീൽ ചെയ്യില്ല, നമുക്ക് അതിനോട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ട് എങ്കിലും ഈ ഭൗതിക മനസ്സ് നമ്മുടെ ഭൗതിക ലോകത്തല്ല, ഭഗവാനിലാണ്. അങ്ങനെ നമ്മൾ എപ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനിൽ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് ഈ ഭൗതിക ലോകത്തുള്ള ഒരു ക്ലേശങ്ങളും നമുക്ക് ക്ലേശങ്ങളേ അല്ല, അതൊന്നും നമുക്കൊരു വിഷയങ്ങളേ അല്ല, നമ്മളെ ഒന്നും അത് ബാധിക്കില്ല. അങ്ങനെയുള്ള ആ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇതില് ഭഗവാൻ പറയുന്നത് എന്താണ്? ശാന്തി മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത് ഈ ശ്ലോകം. ശാന്തി മന്ത്രം ഭഗവത്ഗീതയിലെ ശാന്തി മന്ത്രമാണ് ഇത്. നമ്മൾ ഈ 3 കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാന്തി നേടും. എന്തൊക്കെയാണ് 3 കാര്യം? ഒന്ന്, ഭോക്താരം യജ്ഞ തപസാം, സർവ്വ യജ്ഞങ്ങളുടെയും സർവ്വ തപസ്സുകളുടെയും ഭോക്താവ് ആരാണ്? അതെല്ലാം ഭഗവാനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെ സർവ്വലോക മഹേശ്വരം, സർവ്വലോകങ്ങളുടെയും ഈശ്വരൻ, സർവ്വലോകങ്ങളും സർവ്വചരാചരങ്ങളുടെയും ഈശ്വരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെ സുഹൃതം സർവഭൂതാനാം, സർവ്വ ജീവജാലങ്ങളുടെയും സുഹൃത്ത്, ഒരേ ഒരു സുഹൃത്ത് ആരാണ്?
ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇതെല്ലാം ഞാനാണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം. ഞാൻ ഇത് മൂന്നുമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ ശാന്തി നേടുന്നു. അവന് പിന്നെ ഭൗതിക ക്ലേശങ്ങളൊന്നും സംഭവിക്കില്ല. അവന് ശാന്തി നേടി. കാരണം എന്താ? അവന് മനസ്സിലായി ഈ യജ്ഞങ്ങളുടെയും ഈ തപസ്സുകളുടെയും ഭോക്താവ് ആരാണ്? അതെല്ലാം ഭഗവാനാണെന്ന് അവന് മനസ്സിലായി. ഈ ദേവന്മാരുടെയും സകല ലോകങ്ങള്, ഭൗതിക ലോകങ്ങള്, ആധ്യാത്മിക ലോകങ്ങള്, എല്ലാ ലോകങ്ങളുടെയും അധിപൻ ആരാണ്? അതും ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്ത് ആരാണ്? അത് ഭഗവാനാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പൊ ആ വ്യക്തി ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് അവരെ ശാന്തി നേടുന്നു. അപ്പൊ ഇതാണ് ഭഗവത്ഗീതയിലെ ശാന്തി മന്ത്രം എന്നറിയപ്പെടുന്ന മന്ത്രം. ഭഗവാനാണ് പരമാധികാരി. ഭഗവാനാണ് പരമമായ ഭോക്താവ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഇതറിയുന്ന വ്യക്തിക്ക് ശാന്തി നേടുന്നു. ഇത് മറന്നുപോയവരാണ് ബ്രഹ്മാവ്. ഭഗവാനാണ് പരമമായ അധികാരി. ഭഗവാനാണ് പരമമായ ഭോക്താവ്. എല്ലാവരുടെ സുഹൃത്തും ഭഗവാനാണ്. പക്ഷെ ഇതെല്ലാം മറന്നുപോയി ബ്രഹ്മാവ് ഒരു സമയത്ത്. ബ്രഹ്മാവ് വരുന്ന സമയത്തുണ്ട് കൃഷ്ണൻ വനഭോജനം ചെയ്യാണ്. ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടി ചുറ്റിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പൊ ബ്രഹ്മാവ് നോക്കുമ്പോ കൃഷ്ണൻ അവര് കഴിച്ചതിന്റെ ബാക്കി ഉച്ചിഷ്ടമൊക്കെയാണ് എടുത്ത് കഴിക്കുന്നത്. അത് മാത്രല്ല ഒരു കുട്ടി വായലിട്ടു അത് വായന്ന് എടുത്തിട്ട് ഭഗവാൻ കഴിക്കുന്നു. പിന്നെ അങ്ങോട്ടിട്ട് കൈയിട്ട് മാറുന്നു, ഇങ്ങോട്ട് കൈയിട്ട് വരുന്നു. അപ്പൊ ബ്രഹ്മാവിന് തോന്നി ഇതാണോ പരമപുരുഷൻ കൃഷ്ണൻ? ഇതാണോ ഭഗവാൻ ശ്രീകൃഷ്ണൻ? ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഇത് ഭഗവാനല്ല. അങ്ങനെ ഒരു സംശയം തോന്നി. ഇത് ഭഗവാനല്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? ഇതൊന്ന് പരീക്ഷിക്കണല്ലോ, ഒന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭഗവാന്റെ സുഹൃത്തുക്കളും ഉണ്ട്, കുറെ പശുക്കുട്ടികളും ഉണ്ട്. ആദ്യം ആ പശുക്കുട്ടികളൊക്കെ അവിടുന്ന് മാറ്റി ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ നോക്കിയപ്പോ കൃഷ്ണൻ നോക്കിയപ്പോ പശുക്കുട്ടികളൊന്നും കാണാനില്ല. അപ്പൊ കൂട്ടുകാരി പറഞ്ഞു, അയ്യോ കൃഷ്ണൻ നമ്മുടെ പശുക്കുട്ടികളെ കാണാനില്ലല്ലോ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, സാരില്ല, നിങ്ങൾ ഇരുന്ന് കഴിക്കും, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ കഴിക്കാനിരുന്നു. കൃഷ്ണൻ അത് നോക്കാൻ വേണ്ടി പോയി. എണീറ്റ് വന്ന് നോക്കി തിരിഞ്ഞു നോക്കുമ്പോ ഈ കുട്ടികളെയും കാണാനില്ല, ഗോപന്മാരെയും കാണാനില്ല. അവരെയും ബ്രഹ്മാവ് ഒളിപ്പിച്ചു. അപ്പൊ എന്നിട്ട് ബ്രഹ്മാവ് അവരെ ഒളിപ്പിച്ചു വെച്ചിട്ട് ബ്രഹ്മാവ് പോയി. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്തു? എത്ര പശുക്കുട്ടികൾ ഉണ്ടായിരുന്നോ, എത്ര ഗോപന്മാരുണ്ടായിരുന്നോ അത്രയുമായിട്ട് വിസ്തരിച്ചു. ഭഗവാൻ തന്നെ ഇതെല്ലാമായിട്ട് അത്രയും പശുക്കുട്ടികളുടെ രൂപെടുത്തു, അത്രയും ഗോപന്മാരുടെ രൂപെടുത്തു. അങ്ങനെ അവരുടെ വീടുകളിലേക്ക് പോയി. അങ്ങനെ കുറെ നാള് കഴിഞ്ഞു, ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് വേഗം പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ കാലം വ്യത്യാസമുണ്ട് ബ്രഹ്മലോകത്ത്, സമയം ഇവിടുത്തെ സമയം വ്യത്യാസമുണ്ട്. ബ്രഹ്മാവ് ഒരു മുഹൂർത്ത് കുറച്ചു നേരം സമയം എടുത്ത് എവിടെ പോയി തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ ഭൂമിയിൽ ഒരു വർഷം കഴിഞ്ഞു. ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോണ്ട് ഞാൻ ഒളിപ്പിച്ചു വെച്ച ആ ഗോപന്മാര്, ആ പശുക്കുട്ടികളെ ഒക്കെ അതേ കൃഷ്ണന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവിന് സംശയം, അപ്പൊ ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ അവരെ? വേഗം ബ്രഹ്മാവ് ഒരു ഗുഹയില വെച്ചിട്ടുണ്ട്. ഗുഹയിൽ പോയി നോക്കിയപ്പോ അവരെല്ലാവരും മയങ്ങി കിടക്കുന്നുണ്ട്. വീണ്ടും തിരിച്ചു വന്നപ്പോണ്ട് ഈ കുട്ടികളൊക്കെ അവിടെയുണ്ട്, ആ പശുക്കുട്ടികളൊക്കെ അവിടെയുണ്ട്. അപ്പൊ ബ്രഹ്മാവ് ഒന്നും കൂടെ സൂക്ഷിച്ചു നോക്കുമ്പോണ്ട് എല്ലാവരും ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ രൂപങ്ങള്, എല്ലാവരും ഭഗവാനായിട്ട് കണ്ടു. അപ്പൊ ബ്രഹ്മാവിന് മനസ്സിലായി എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് ബ്രഹ്മാവിനെ മനസ്സിലായി. അപ്പൊ ബ്രഹ്മാവ് എന്ത് ചെയ്തു? വേഗം ഭഗവാനെ നമസ്കരിച്ചു, കാലിൽ വീണ് നമസ്കരിച്ചു മാപ്പ് പറഞ്ഞു. എനിക്ക് തെറ്റുപറ്റി, ഞാൻ അറിയായിരുന്നു ഭഗവാനാണ് എല്ലാം. പക്ഷെ ഒരു സംശയം, ചെറിയൊരു ഡൗട്ട്, ഭഗവാൻ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്നൊരു ഡൗട്ട് തോന്നി. ആ ഭഗവാനെ മറന്നുപോയി. ഒരു കുറച്ച് സമയത്തേക്ക് മറന്നുപോയി. ഇത് ഭഗവാനല്ല എന്ന് വിചാരിച്ചു. ആ ഒരു തെറ്റ് പറ്റിയതിന്റെ പേരില് ഭഗവാനോട് മാപ്പൊക്കെ പറഞ്ഞ് കാലിൽ വീണ് ക്ഷമയൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാനാണ് സർവ്വ ചരാചരങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. ആ പരമാധികാരി. സർവ്വ ലോകങ്ങളും ആരാ സൃഷ്ടിച്ചത്? ഭഗവാനാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഇതിന്റെയൊക്കെ അധികാരി ആരാണ്? എല്ലാം ഭഗവാനാണ്, പരമമായ ഭോക്താവ്. നമ്മളെല്ലാ സേവനങ്ങളും നമ്മൾ സേവകര്, നമ്മൾ ചെയ്യണം സേവനം. അത് സ്വീകരിക്കുന്ന ആരാണ്? എല്ലാം ഭഗവാനാണ് സ്വീകരിക്കുന്നത്. എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സുഹൃത്താണ് ഭഗവാൻ. നമ്മുടെ സുഹൃത്തുമാണ്, നമ്മുടെ അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കുന്ന ഒരാൾക്ക് എപ്പോഴും ശാന്തി നേടും. പിന്നെ അതുപോലെ മറ്റൊരു വ്യക്തിയുണ്ട്, ഇത് മറന്നുപോയ ഒരാള്. അതാരായിരുന്നു? ഇന്ദ്രൻ. ഇന്ദ്രൻ ഇതുപോലെ ഗോവർദ്ധന പർവ്വതം ഉണ്ട്. അപ്പൊ ഇന്ദ്രൻ എല്ലാ വർഷവും അവര് പൂജ ചെയ്യാറുണ്ട്. അങ്ങനെ പൂജ ചെയ്യുന്ന സമയത്ത് ഒരു വർഷം കൃഷ്ണൻ പറഞ്ഞു, നമ്മള് ഇന്ദ്രനല്ല പൂജ കൊടുക്കേണ്ടത്, നമുക്ക് ഇതെല്ലാം തരുന്നത് ആരാണ്? ഈ ഗോവർദ്ധന പർവ്വതമാണ്. അതുകൊണ്ട് നമ്മൾ പൂജ കൊടുക്കേണ്ടത് ഈ ഗോവർദ്ധന പർവ്വതത്തിനാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവരൊക്കെ തോന്നി, ശരിയാണല്ലോ അവര് പറയുന്നത് തോന്നിട്ട് അവര് ആ പൂജകളൊക്കെ ആ ഗോവർദ്ധന പർവ്വതത്തിന് പൂജകൾ ചെയ്തു. ഇത് ഇന്ദ്രൻ അറിഞ്ഞു. അപ്പൊ ഇന്ദ്രന് ദേഷ്യം വന്നു, ക്രോധം വന്നു. അപ്പൊ ഇന്ദ്രനെ അറിയാം ഇത് ഭഗവാനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നൊക്കെ ഇന്ദ്രൻ മറന്നുപോയി. ആ ബാലന്റെ വാക്ക് കേട്ടിട്ട് എനിക്ക് പൂജ തന്നില്ല, ഞാൻ അവരെ ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം മറന്നുപോയി ഭഗവാനാണെന്ന്. എന്നിട്ട് എന്ത് ചെയ്തു? ഇന്ദ്രൻ മഴ പെയ്തു. അവിടെ ഗോകുലത്തിൽ മുഴുവൻ മഴ പെയ്ച്ചു. മഴ പെയ്തിട്ട് അവർക്ക് ഭാഗം മുങ്ങി, ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി, വലിയ പേമാരിയായി.
അവസാനം കൃഷ്ണന്റെ അടുത്ത് സങ്കടം പറഞ്ഞു. കൃഷ്ണ, നീയല്ലേ പറഞ്ഞത് പൂജ ഇന്ദ്രന് ചെയ്യണ്ടെന്ന്. ഇന്ദ്രൻ കോപത്തിലാണ്, ഇനി എന്താ ചെയ്യാ? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നമ്മുടെ ഗോവർദ്ധനം രക്ഷിക്കും, നിങ്ങളെ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൊണ്ടുപോയിട്ട് ആ ഗോവർദ്ധന ഭഗവാൻ 7 ദിവസം 7 ദിവസം അദ്ദേഹത്തിന്റെ ഇടത് കൈ കൊണ്ട് ചെറുവിരലിൽ ഉയർത്തി നിന്നു. 7 ദിവസം ഭക്ഷണവും വെള്ളവും ഒന്നും ഇല്ലാതെ അങ്ങനെ ഉയർത്തി നിന്നു. 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രന് മനസ്സിലായത്, അയ്യോ ഇത് ഭഗവാനാണല്ലോ, ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ. വേഗം ക്ഷമ ചോദിക്കാനായിട്ട് വന്നു. 7 ദിവസം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ നിന്നു. വേഗം വന്ന് സുരിൽ പശുവിനെ കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ അടുത്ത് മാപ്പ് ചോദിച്ചു. ക്ഷമ പറഞ്ഞു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു. അപ്പൊ എല്ലാം സത്യം, ഇവർക്ക് അറിയാം എല്ലാം ഭഗവാനാണ്, എല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ അധികാരത്തിലാണ്, എല്ലാത്തിനും അധികാരി ഭഗവാനാണെന്ന് ഒക്കെ അറിയാം. പക്ഷെ എന്താണ്, എന്നാലും ഈ ഭൗതിക ലോകത്തല്ല, ഇവര് ഒരു നിമിഷം കൊണ്ട് അതെല്ലാം മറന്നു പോവാണ്. അങ്ങനെ അവരെ തിരിച്ചറിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഈ അഹങ്കാരത്തിന്റെ ആവശ്യം വരില്ല. ഇന്ദ്രൻ ഒരു നിമിഷം അത് അറിഞ്ഞിരുന്നു, അത് ആലോചിച്ചിരുന്നു, ഇതെല്ലാം ഭഗവാന്റെ അല്ലേ, ഇത് ഞാനല്ലല്ലോ, ഭഗവാനല്ലേ ഇതൊക്കെ പൂജ ചെയ്യേണ്ടത്. കാരണം ചിന്തിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ആ ഇന്ദ്രൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലായിരുന്നു. പക്ഷെ അത് മറന്നു പോയത് കൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ശാന്തി ലഭിക്കും, അത് നിത്യമായ ശാന്തി ലഭിക്കും. അതുകൊണ്ട് ആണ് ഇതിനെ ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക്